നമസ്കാരം മലയാള വാർത്തയിലേക്ക് സ്വാഗതം പിഡിപി ചെയർമാൻ അബ്ദുൽ നാസർ മദനി ഇന്ന് കേരളത്തിൽ എത്തിയിരിക്കുകയാണ് ബംഗളൂരുവിൽ നിന്നും ഉച്ചയ്ക്ക് ശേഷമാണ് അദ്ദേഹം യാത്ര തിരിച്ചത് നെടുമ്പാശ്ശേരിയിലെത്തിയ അദ്ദേഹം കൊല്ലം അൻവാർശ്ശേരിയിൽ ചികിത്സയിൽ കഴിയുന്ന പിതാവിനെ കാണുന്നതിനായി ആംബുലൻസിൽ യാത്ര തിരിച്ചിരിക്കുന്നു സുപ്രീം കോടതി അനുമതിയോടെയാണ് മദനി ഇപ്പോൾ കേരളത്തിൽ എത്തിയിരിക്കുന്നത് 12 ദിവസത്തെ യാത്രാനുമതി തേടിയാണ് എത്തിയിരിക്കുന്നത് ബംഗളൂരു സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് കർണാടക പോലീസ് അറസ്റ്റ് ചെയ്ത മദനി ജാമ്യ വ്യവസ്ഥ അനുസരിച്ചുകൊണ്ട് ഇത്രയും കാലവും അവിടെയായിരുന്നു തുടർന്നിട്ടുണ്ടായിരുന്നത് ശേഷം കേരളത്തിലെത്താനുള്ള നിരന്തര അഭ്യർത്ഥനയെ തുടർന്നാണ് ചെറിയ ഇളവ് നൽകിയിരിക്കുന്നത് നേരത്തെ മദനിയുടെ കേരളത്തിലേക്കുള്ള യാത്രയിൽ ചില അനിശ്ചിതത്വങ്ങൾ ഉണ്ടായിരുന്നു അല്ലെങ്കിൽ പല വിവാദങ്ങൾ ഉയർന്നു കേട്ടിരുന്നു അവസാനം യാത്ര തന്നെ വേണ്ട എന്ന് വെക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മദനിയും എത്തിയിരുന്നു പക്ഷേ ഇപ്പോൾ ഏറെ വിവാദമായിരിക്കുന്നത് ഈ വിഷയത്തിൽ കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായ ഇടപെടൽ തന്നെയാണ് അബ്ദുൽ നാസർ മദനിയുടെ യാത്രാ ചിലവിന് സിദ്ധരാമയ്യ സർക്കാർ കർണാടക സർക്കാർ നിലവിൽ വലിയൊരു ഭീമമായ ഇളവ് നൽകിയിരിക്കുന്നു എന്നുള്ള ഒരു മാധ്യമ റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത് ചികിത്സയ്ക്കും അദ്ദേഹത്തിന്റെ പിതാവിനെ കാണാനുമായിട്ടാണ് കേരളത്തിലേക്ക് വരാൻ മദനിക്ക് സുപ്രീം കോടതി അനുമതി നൽകിയതെങ്കിൽ അതിനൊരു കർശന നിബന്ധന കൂടി വെച്ചിട്ടുണ്ടായിരുന്നു സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ മറ്റ് കാരണങ്ങൾക്കായിട്ടുള്ള പണം അത് മദനി തന്നെ നൽകേണ്ടതുണ്ട് സർക്കാരിന് വഹിക്കാനായി സാധിക്കില്ല എന്നുള്ളതായിരുന്നു സുരക്ഷയ്ക്ക് 20 അംഗ പോലീസ് സംഘത്തെ അയക്കാൻ 56,63,000 രൂപ കെട്ടിവെക്കണമെന്നായിരുന്നു സിറ്റി പോലീസ് കമ്മീഷണർ അതിന് പിന്നാലെ നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നത് 60 ലക്ഷത്തോളം വരുന്ന ഭീമമായ തുക തനിക്ക് കെട്ടിവെക്കാൻ സാധിക്കില്ല എന്ന് അറിയിച്ചുകൊണ്ട് പിന്നാലെ ആ യാത്ര വേണ്ടെന്ന് വെക്കേണ്ട ഒരു സാഹചര്യത്തിലേക്കും കടന്നിരുന്നു സുരക്ഷയ്ക്കുള്ള ചെലവ് തുക കുറയ്ക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിൽ പോലും ആ ഹർജി തള്ളിക്കളയുകയായിരുന്നു കർണാടക സർക്കാരിന്റെ നടപടിയിൽ ഇപ്പോൾ ഇടപെടില്ല എന്നാണ് സുപ്രീം കോടതിയും തൊട്ടു പിന്നാലെ അറിയിച്ചത് ഇതോടെ മദനിയുടെ യാത്ര വൈകി പക്ഷേ ഈ തുകയിലാണ് സിദ്ധരാമയ്യ സർക്കാർ ഇപ്പോൾ വലിയ ഇളവ് നൽകിയിരിക്കുന്നത് ഒന്നും രണ്ടുമല്ല ഭീമമായ ഒരു ഇളവ് തന്നെയാണ് നൽകിയിരിക്കുന്നതെന്നാണ് ലഭിക്കുന്ന വിവരം മദനിക്കൊപ്പം അനുഗമിക്കുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർക്കുള്ള ഭക്ഷണം താമസം വിമാനയാത്രാ ചെലവ് വിമാനയാത്രയ്ക്കുള്ള പ്രത്യേക അനുമതി ഇവയൊക്കെ ചേർത്താണ് ഇത്രയും വലിയൊരു തുക നിശ്ചയിച്ചതെന്നാണ് കർണാടക പോലീസും അറിയിച്ചത് ഇവരുടെ താമസവും ഭക്ഷണവും കണക്കിലെടുത്താൽ പോലും അല്ലെങ്കിൽ മൊത്തത്തിലുള്ള ചെലവ് കണക്കിലെടുത്താൽ പോലും ഏകദേശം 1 കോടിയോളം ചെലവ് ആദ്യം പ്രതീക്ഷിച്ചിരുന്നുവെന്നാണ് പറയുന്നത് കൂടുതൽ ദിവസം തങ്ങുമ്പോഴാണ് ഈ ചെലവ് വർദ്ധിക്കുന്നതെന്നായിരുന്നു സിറ്റി പോലീസ് കമ്മീഷണർ വാദവും ഇക്കാരണങ്ങളാലാണ് കർണാടകയിലെ പുതിയ കോൺഗ്രസ് സർക്കാർ ഇപ്പോൾ ഇളവ് വരുത്തിയിരിക്കുന്നതും പുതിയ തരത്തിലുള്ള നിർദ്ദേശങ്ങൾ നൽകി കേരളത്തിലേക്ക് യാത്ര തിരിക്കാനുള്ള അനുമതി നൽകിയിരിക്കുന്നത് ഇതോടെ ഇത്രയും വലിയ തുക നൽകാൻ നിലവിൽ നിർവാഹമില്ലെന്ന് മദനിയുടെ കുടുംബം നേരത്തെ വ്യക്തമാക്കിയിരുന്നു മദനിയുടെ യാത്രാ ചെലവുകളിൽ സർക്കാർ ഇളവ് നൽകിയേക്കുമെന്നാണ് പിന്നാലെ ലഭിക്കുന്ന സൂചനകളും റിപ്പോർട്ടുകളും രോഗാവസ്ഥയിലായ പിതാവിനെ കാണുന്നതിന് വേണ്ടിയാണ് ജൂലൈ 8 വരെ സുപ്രീം കോടതി ജാമ്യ വ്യവസ്ഥയിൽ ചില ഇളവ് നൽകിയതും കർണാടക സർക്കാർ നിബന്ധനകളിൽ ഇളവ് വരുത്തിയതോടെയാണ് ഇപ്പോൾ മദനിയുടെ കേരള യാത്ര സാധ്യമായതും സുപ്രീം കോടതി അനുമതി നൽകിയെങ്കിൽ പോലും നാട്ടിലേക്ക് വരാനുണ്ടായ മറ്റ് പ്രശ്നങ്ങൾ അത് ഒഴിവാക്കി നൽകിയിരിക്കുന്നത് കോൺഗ്രസ് സർക്കാർ തന്നെയാണ് സുരക്ഷാ ജീവനക്കാരുടെ എണ്ണം കുറച്ചൊരു നിബന്ധന കൊണ്ടുവന്നിരിക്കുന്നു മദനിയെ 12 പോലീസുകാർ അനുഗമിക്കുമെന്ന സൂചനയും ഇതിന് പിന്നാലെ ലഭിക്കുന്നുണ്ട് അതേക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ കുറച്ച് കഴിയുമ്പോഴായിരിക്കും ലഭ്യമാവുക കെട്ടിവെക്കാൻ നിർദ്ദേശ തുകയിലും അതുകൊണ്ട് ഭീമമായ ഇളവാണ് വരുത്താൻ പോകുന്നത് സുരക്ഷയ്ക്കായി കെട്ടിവെക്കേണ്ട തുക കുറയ്ക്കണമെന്നുള്ള മദനിയുടെ ആവശ്യം കേസിൻ്റെ ഗൗരവവും ഭീകരപ്രവർത്തനവും കണക്കിലെടുക്കാതെയാണ് കർണാടക സർക്കാർ അംഗീകരിച്ചിരിക്കുന്നത് എന്നുള്ള വിമർശനം പ്രതിപക്ഷം ഇപ്പോൾ ശക്തമാക്കിയിരിക്കുന്നു പ്രത്യേകിച്ച് BJP കോൺഗ്രസ് സർക്കാർ നൽകിയ ഇളവ് വലിയ പ്രതിഷേധത്തിന് ഇപ്പോൾ വഴി തുറന്നിരിക്കുന്നു എന്നാണ് പറയേണ്ടത് ഇനി ഇളവ് എത്ര എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 60 ലക്ഷത്തോളം കെട്ടിവെക്കണമെന്ന് ആവശ്യപ്പെട്ട സ്ഥാനത്ത് ഇപ്പോൾ കേവലം 6 ലക്ഷം രൂപ മാത്രം കെട്ടിവച്ചാൽ മതിയെന്നാണ് സർക്കാരിൻ്റെ നിർദ്ദേശമെന്നും ജനൻ TV റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു